എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മലയാളം പ്രവർത്തനങ്ങളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ആദ്യത്തെ പ്രവർത്തനം പട്ടം എന്നുള്ള പാഠത്തിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. ഭാഗ്യം മഹാഭാഗ്യം, കാലൊടിയാഞ്ഞത് ഭാഗ്യം, കരടി നിന്നെ കൊന്നു തിന്നാഞ്ഞത് മഹാഭാഗ്യം, ഇതുപോലെ നിങ്ങൾ പറയാറുണ്ടോ? ഒരു മാതൃക നമുക്ക് നോക്കിയാലോ. നിങ്ങളെ കാണാൻ കഴിയാത്തതിൽ കഴിഞ്ഞതിൽ സന്തോഷം, ഒപ്പം ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം, ഇതുപോലെയുള്ള വാക്യങ്ങൾ നിർമ്മിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ നമുക്കൊരു രണ്ട് വാക്യങ്ങൾ നമുക്ക് നിർമ്മിക്കാം. ചെറുപ്പത്തിൽ നീ വികൃതിയായിരുന്നു, വലുതായപ്പോൾ മഹാവികൃതിയായി. അടുത്തത്, പുതിയ വസ്ത്രം ധരിച്ചപ്പോൾ നീ സുന്ദരിയായി, കണ്ണെഴുതിയപ്പോൾ നീ അതിസുന്ദരിയായി. അപ്പൊ ഇതേപോലെയുള്ള വാക്യങ്ങൾ ഇനിയും നിങ്ങൾ ചെയ്തു നോക്കണം. രണ്ടെണ്ണം ഇപ്പൊ ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളത് പഠിക്കാൻ മിടുക്കൻ അങ്ങനെ പറഞ്ഞിട്ട് കുറേ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ സ്വയം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പട്ടം പറയുന്നത് പട്ടത്തിന്റെ ഒരു ആത്മകഥ, അല്ലെങ്കിൽ പട്ടം എന്താണ് പട്ടത്തിനെ കുറിച്ച് പറയാനുള്ളത് നോക്കാം. ഞാൻ വെറും ഒരു കടലാസായിരുന്നു, എന്റെ നിറം ചുവപ്പായിരുന്നു. കുറെ ദിവസം ഞാൻ കടയിൽ അങ്ങനെ ഇരുന്നു. എന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു വർണ്ണക്കടലാസുകളെയെല്ലാം കുട്ടികൾ കൊണ്ടുപോയി. ഒരു ദിവസം എന്നെ വാങ്ങാൻ ഒരു കുട്ടിയും അച്ഛനും വന്നു. അവർക്കെന്നെ വളരെ ഇഷ്ടമായി. വീട്ടിൽ കൊണ്ടുപോയി കത്രികയും പശയും ഉപയോഗിച്ച് അറ്റത്ത് ഒരു നൂൽ കെട്ടി എന്നെ ഒരു പട്ടമാക്കി മാറ്റി. കുട്ടി എന്നെ ആകാശത്തേക്ക് പറത്തി വിട്ടു. എന്നെ പോലെ കുറേ പട്ടങ്ങൾ ആകാശത്തുണ്ടാ എനിക്ക് കൂട്ടായി ഉണ്ടായിരുന്നു. ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങളായിരുന്നു അത്. അപ്പൊ ഇതേപോലെ നിങ്ങളും പട്ടം പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, അടുത്തത്, കുഞ്ഞുണ്ണി മാഷിന്റെ കുട്ടി കവിതകൾ ശേഖരിക്കൂ, പാടി രസിക്കൂ. കുഞ്ഞുണ്ണിക്കൊരു മോഹം എന്നും കുഞ്ഞായിട്ടു രമിക്കാൻ, കുഞ്ഞുങ്ങൾക്കു രസിച്ചിടുന്നൊരു കവിയായിട്ടു മരിക്കാൻ. സത്യമേ ചൊല്ലാവൂ, ധർമ്മമേ ചെയ്യാവൂ, നല്ലതേ നൽകാവൂ, വേണ്ടതേ വാങ്ങാവൂ. ഒരു വളപ്പൊട്ടുണ്ടൻ കയ്യിൽ, ഒരു മയിൽപ്പീലിയുണ്ടെന്നുള്ളിൽ, വിരസ നിമിഷങ്ങൾ സരസമാക്കുവാൻ നിവ ധാരാളം എനിക്കെന്നും. ഞാൻ എന്റെ മീശ ചുമന്നതിന്റെ കൂലി ചോദിക്കാൻ ഞാൻ എന്നോട് ചെന്നപ്പോൾ ഞാൻ എന്നെ തല്ലുവാൻ വന്നു. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. എത്രമേലകലാം ഇനിയടുക്കാനിടമില്ലെന്നതുവരെ, മേലടുക്കാം ഇനിയകലാൻ ഇടമില്ലെന്നതുവരെ. എനിക്കുമുണ്ടൊരു ലോകം, നിനക്കുമുണ്ടൊരു ലോകം, നമുക്കില്ലൊരു ലോകം. മഴ മേലോട്ടു പെയ്താലേ വിണ്ണു മണ്ണുള്ളതായി വരൂ. മണ്ണുള്ള ദിക്കിലുള്ളവർക്കേ കണ്ണു കീഴോട്ട് കണ്ടിടൂ. അപ്പൊ നിങ്ങൾ ഇതിലത്തെ ഒരു നാലഞ്ചെണ്ണം എഴുതിയെടുക്കുക. അപ്പൊ ഇന്നത്തെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്ത ക്ലാസ്സിൽ കാണാം. താങ്ക് യു.